ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കും. ഇതാണ് ഇന്നത്തെ ചിന്താവിഷയം. പ്രസിദ്ധമായ ആ വാക്യത്തിലേക്ക് നാം ഇതാ എത്തിയിരിക്കുന്നു. 22:6 പ്രൊവേബ്സ് സദൃശ്യവാക്യം. അനേക നാളുകളായി ഞങ്ങളോടൊപ്പം വചനപ്രഭാതത്തിൽ ഇരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്നേഹവന്ദനം, പുതുവത്സര ആശംസകൾ. ഈ വർഷത്തിൻ്റെ ഒടുവിലത്തെ മാസത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ദൈവം നമ്മെ പരിപാലിച്ചതിന് നമുക്ക് നന്ദി പറയാം. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക. അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. ഇതിൽ നിന്ന് ഇന്ന് നമുക്ക് ഇത് ചിന്തിക്കാം. നടക്കേണ്ടുന്ന വഴി, നടക്കേണ്ടുന്ന വഴിയുണ്ട്, നടക്കുന്ന വഴിയും ഉണ്ട്. എത്തേണ്ട സ്ഥലം തീരുമാനിച്ചാൽ മാത്രമേ നടക്കേണ്ടുന്ന വഴി തീരുമാനിക്കാൻ പറ്റുകയുള്ളൂ. അല്ലയോ? സ്നേഹമുള്ള മാതാപിതാക്കളെ, നിങ്ങളോട് ഒരു പേരൻ്റ് എന്ന നിലയിലും ഒരു പാസ്റ്റർ എന്ന നിലയിലും ഒരു പൊതു സുവിശേഷ പ്രഭാഷകൻ എന്ന നിലയിലും വിനയത്തോടെ, സ്നേഹത്തോടെ, ഉത്തരവാദിത്വത്തോടെ ചോദിക്കുകയാണ്, നിങ്ങളുടെ മക്കൾ എവിടെ എത്തണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? തീരുമാനിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മക്കൾ എവിടെ എത്തണം എന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടോ, ദർശനം ഉണ്ടോ? നിങ്ങളുടെ മക്കൾ എവിടെ എത്തണം? അത് പറയണമെങ്കിൽ നിങ്ങൾ എവിടെ എത്തും എന്ന് പറയണ്ടേ? ഇക്കാര്യത്തിൽ നമുക്ക് അബ്രഹാമിനെയാണ് മാതൃകയാക്കാൻ ഏറ്റവും നല്ലത്. എബ്രായ ലേഖനം എന്ന ഒരു ബുക്കുണ്ട്. ആ ബുക്കിൻ്റെ ഒടുവിലേക്ക് വരുമ്പോൾ 11:11 അബ്രഹാം തൻ്റെ മക്കളെ പഠിപ്പിച്ച പാഠം നമുക്ക് കാണാൻ സാധിക്കും. എബ്രായ ലേഖനം 11:8 മുതൽ, വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ചു. എവിടേക്ക് പോകുന്നു എന്ന് അറിയാതെ പുറപ്പെട്ടു. അവൻ ദൈവത്തിൻ്റെ വിളി കേട്ടവനും ദൈവത്തെ വിശ്വസിച്ചവനും ദൈവത്തെ അനുസരിച്ചവനും ആയിരുന്നു. വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്തൊരു അന്യദേശത്തെന്ന പോലെ ചെന്ന് വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. ദൈവവിളി കേട്ടു, ദൈവത്തെ വിശ്വസിച്ചു, ദൈവത്തെ അനുസരിച്ചു. അങ്ങനെ സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് യാത്ര ചെയ്ത് ദൈവം നിർദ്ദേശിച്ച സ്ഥലത്ത് എത്തി. അതാണ് കനാൻ നാട്. അങ്ങനെ അവൻ വാഗ്ദത്ത ദേശത്ത് എത്തി. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്തെന്ന പോലെ പാർത്തു. ഇതൊരു അത്ഭുതമല്ലേ? പ്രോമിസ് ലാൻഡിൽ
പോലും പിൽഗ്രീമായിട്ട് താമസിക്കുന്നത് എങ്ങനെയാ? പ്രോമിസ് ലാൻഡിൽ പോലും അദ്ദേഹം പരദേശിയാണെന്ന് വിശ്വസിച്ചു. വാഗ്ദത്ത ദേശത്തൊരു അന്യദേശത്ത് എന്ന പോലെ വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ, ആ കൂടെ എന്ന് പറഞ്ഞ എന്താണെന്നറിയാമോ, മക്കളോടും പറഞ്ഞു, this world is not our home, this world is not my home എന്ന് പറഞ്ഞൊരു നല്ല പാട്ട്. താൻ അത് തൻ്റെ മക്കളെ പഠിപ്പിച്ചു എന്നാണ് പറയുന്നത്, അബ്രഹാമിനോടും ഇസഹാക്കിനോടും. അപ്പം മൂന്ന് തലമുറയോട് പറയുകയാണ്, മക്കളെ ഇത് നമ്മുടെ നാടല്ല കേട്ടോ, ഇത് ടെമ്പററിയാണ്. അപ്പോൾ ആദ്യം താമസിച്ചതോ മെസൊപ്പൊത്താമിയ, അത് ടെമ്പററിയാണ്. ഈ കനാൻ നാടോ, ഇതും ടെമ്പററിയാണ്. അപ്പോൾ പിന്നെ എവിടെയാ പെർമനൻ്റ് സ്വർഗം? മനുഷ്യൻ ഇവിടെയല്ല ആത്യന്തികമായി പാർക്കേണ്ടത്. എനിക്കത് വിവരിക്കാൻ കഴിവില്ലല്ലോ, ഞാൻ സ്വർഗം കണ്ടിട്ടില്ല. വിശ്വാസത്താൽ പറയുകയാണ്, നമ്മൾ ഈ നാട്ടുകാരല്ല, നമുക്കിവിടെ നിലനിൽക്കുന്ന നഗരം ഇല്ല. എന്താ ഇന്നത്തെ ചിന്ത? ബാലൻ നടക്കേണ്ടുന്ന വഴി അവനെ അഭ്യസിപ്പിക്കണമെങ്കിൽ എത്തേണ്ട സ്ഥലം തീരുമാനിക്കണം. എത്തേണ്ട സ്ഥലം തീരുമാനിക്കാതെ വഴി എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? പൗർവിഷൻ്റെ കഴിഞ്ഞ ദിവസത്തെ മീറ്റിംഗ് കൽപ്പറ്റയിൽ നടന്നപ്പോൾ അവിടേക്ക് പോയ വഴിയെക്കുറിച്ച് ഞങ്ങൾ ഇന്ന് സംസാരിച്ചു. രണ്ട് കൂട്ടർ രണ്ട് വഴിക്കാണ് പോയത്, പക്ഷെ കുഴപ്പമില്ല, എവിടെയാണ് എത്തുന്നതെന്ന കാര്യം ഫൈനലാണ്. അതുകൊണ്ട് അവർക്ക് വഴി തീരുമാനിക്കാൻ എളുപ്പമുണ്ട്. ബാലൻ നടക്കേണ്ടുന്ന വഴി അവനെ അഭ്യസിപ്പിക്കണമെങ്കിൽ ബാലൻ എവിടെ എത്തണമെന്ന് മാതാപിതാക്കൾ തീരുമാനിക്കും. മാതാപിതാക്കൾക്ക് ലക്ഷ്യമില്ലെങ്കിൽ മക്കളെ എങ്ങനെ ലക്ഷ്യത്തിൽ നടത്താൻ പറ്റും? സ്വർഗീയമായ നിത്യമായ ദൈവികമായ ലക്ഷ്യത്തോടെ ജീവിക്കാൻ ഈ വചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കും.